നമസ്തേ. ശ്രീ മഹാഭാഗവത മാഹാത്മ്യം 1-ാം അധ്യായം. ഭക്തിനാരദ സംവാദം. വിശ്വോൽപത്തിക്കാദിഹേതു സച്ചിദാനന്ദമൂർത്തിയെ താപത്രയധ്വംസകനെ നമിപ്പൂ ഞങ്ങൾ കൃഷ്ണനെ. ആജന്മമുക്തനനുപേതനെ വന്റെ പോക്കിൽ ദ്വൈപായനൻ വിരഹകാതരനായി വിളിച്ചു, ഹേ പുത്ര ശാഖികളതേറ്റു പറഞ്ഞതാർക്കായ സർവഭൂതഹൃദയന്നു നമസ്കരിപ്പേൻ. നൈമിഷത്തിങ്കൾ മരുവും ബുദ്ധിമാനായ സൂതനെ കഥാമൃതാസ്വാദപടു വണങ്ങിച്ചൊല്ലി ശൗനകൻ പറഞ്ഞു, അജ്ഞാനതിമിരം നീക്കും കോടി സൂര്യസമപ്രഭ സൂത ചൊല്ലു കഥാസാരം എന്റെ കർണരസായനം. ഭക്തിജ്ഞാന വിരാഗത്താൽ വിവേകത്തെ വളർത്തലും മായാമോഹം വെടിയലും ചെയ്വതെമ്മട്ടു വൈഷ്ണവർ. ആസുരത്വം വരും ഘോരകലിയിൽ ജീവികൾക്കിഹ ക്ലേശാക്രാന്തർക്കാത്മശുദ്ധി നേടുവാൻ വഴിയെന്തുവാൻ. ശുഭത്തിൽ ശുഭമേതുള്ളൂ പാവനം പാവനത്തിലും കൃഷ്ണനെ പൂകുന്ന നിത്യമേതെന്നോതേണ്ടു നീയുടൻ. തരും ലോകസുഖം ചിന്താമണി നാകം സുരധ്രുവം പ്രീതനാം ഗുരു നൽകുന്നു വൈകുണ്ഠം യോഗി ദുർലഭം. സൂതൻ പറഞ്ഞു, ഭവൽ പ്രീതിക്കുതകിടും മട്ടിൽ ചിന്തിച്ചു ചൊൽവു ഞാൻ ഭവഭീതിയകറ്റുന്ന സർവസിദ്ധാന്തഹേതുവേ. കൃഷ്ണനെ തുഷ്ടനാക്കുന്ന ഭക്തി വർദ്ധിച്ചിടും പടി ഉള്ളതങ്ങയോടോതാം ഞാൻ സാവധാനം ശ്രവിക്ക നീ. കലിയിങ്കൽ കാലസർപ്പഗ്രാസഭീതിയകറ്റുവാൻ ശ്രീമദ് ഭാഗവതം ശാസ്ത്രമുത്തമം ശുകഭാഷിതം. അറിവില്ല മനഃശുദ്ധിക്കിതല്ലാത്തൊരു വസ്തുവും കൈവരുന്നു ഭാഗവതം ഭുജന്മസുകൃതം വഴിയേ. ശുകൻ പരീക്ഷിത്തിനോടു കഥ ചൊല്ലാനൊരുങ്ങവേ എത്തിച്ചേർന്നാരാ സദസ്സിൽ സുധാകുംഭവുമായി സുരർ. ശുകനെ കുമ്പിട്ടു ചൊല്ലി തൻ കാര്യപ്രാപ്തരാസുരർ. സുധ കൈക്കൊണ്ടു ഞങ്ങൾക്കു നൽകിയാലും കഥാസുധ പരീക്ഷിത്തു കുടിക്കട്ടെ പകരം തരുമിസുധ. കുടിച്ചു കൊള്ളാമീ ഞങ്ങളേതൽ ഭാഗവതാമൃതം. സുധയും കഥയും കാജമെങ്ങാണെങ്ങി മഹാമണി എന്നോർത്തു സുരർ തന്നേരെ ബ്രഹ്മരാതൻ ചിരിച്ചുപോയി. ഭക്തിയില്ലാത്ത ദേവന്മാർക്കേകീലന്നീ കഥാവൃതം. ചുരുക്കത്തിൽ കൃഷ്ണലീല ദേവന്മാർക്കും സുദുർലഭം. പരീക്ഷിത്തിൻ മോക്ഷമേവം വിധി കണ്ടംബരക്കയൽ സത്യം ലോകത്തുള്ളതൊക്കെ തൂക്കി നോക്കി തുലാസിനാൽ. ഗുരുത്വം കൊണ്ടിതിൻ മുമ്പിൽ മറ്റെല്ലാം കനമറ്റവ എന്നു കണ്ട് അദ്ഭുത സ്തബ്ധരായി മുനികളേവരും. കലിയിൽ ഭഗവദ്രൂപമിഭാഗവതമെന്നവർ നണ്ണി പൂകുന്നു വൈകുണ്ഠമിതു കെട്ടാൽ പഠിക്കിലും
സപ്താഹശ്രുതമിശാസ്ത്രം സർവഥാ മുക്തിദായകം സദയം നാരദനോടു പണ്ടോതി സനകാദികൾ. ബ്രഹ്മാവിൽ നിന്നദ്ദേവർഷി പണ്ഡിശാസ്ത്രം ശ്രവിക്കിലും സപ്താഹവിധിയാൽ കേൾപ്പിച്ചവരി സനകാദികൾ. ശൗനകൻ പറഞ്ഞു, അസ്ഥിരൻ ലോകസംഘർഷമുക്തൻ നാരദനെങ്ങനെ അതു കേൾക്കാൻ തോന്നി കണ്ടാനെങ്ങദ്ദേഹം കുമാരരെ. സൂതൻ പറഞ്ഞു, ശിഷ്യനെ കണ്ടൊളിവിൽ വെച്ചെന്നോടെന്തോതിയോ ശുകൻ. പറയാം ഞാൻ നിങ്ങളോടാ ഭക്തി സംയുക്തമാം കഥ. ഒരിക്കലബദരിയിൽ പാവനർഷികൾ നാൽവരും സത്സംഗാർത്ഥം വന്നു ചേർന്നു കണ്ടു നാരദനെ തഥാ. കുമാരന്മാർ പറഞ്ഞു, എന്തേ ഭവാനപ്രസന്നൻ ചിന്തലീനനുമാകുവാൻ എവിടേക്കോടുന്നു ബ്രഹ്മൻ വരുന്നതെവിടുന്നു നീ. ധനം പോയവനെ പോലെ നീ ഇപ്പോൾ ശൂന്യചേതസൻ നിസ്സംഗ. താങ്കൾക്കയുക്തമിതിനെന്താണു കാരണം. നാരദൻ പറഞ്ഞു, സർവോത്തമം പൃഥ്വിയെന്നു ധരിച്ചിവിടെ വന്നു ഞാൻ. പുഷ്കരം കണ്ടു, പ്രയാഗം, കാശി, ഗോദാവരി നദി, ഹരിക്ഷേത്രം, കുരുക്ഷേത്രം, ശ്രീരംഗം, സേതുബന്ധനം ആദിതീർത്ഥങ്ങൾ സന്ദർശിച്ചങ്ങുമിങ്ങും നടന്നു ഞാൻ. എങ്ങുമേ കണ്ടില്ല സുഖം മനസ്സന്തോഷ കാരണം. അധർമ്മമിത്രം കലിബാധിച്ചിരിക്കുന്നു ഭൂമിയെ. ഇല്ല സത്യം, തപം, ശൗചം, ദയ, ദാനവുമെങ്ങുമേ. പറവൂ പള്ള നിറയ്ക്കാൻ നുണ നിസ്സാര ജീവികൾ. മന്ദന്മാരലസത്മക്കൾ, ഭാഗ്യം കെട്ടവർ, രോഗികൾ, പാഖണ്ഡരതർ, സത്തുക്കൾ, വിരക്തർ, സപരിഗ്രഹർ. ഗേഹത്തിൽ സ്ത്രീനായകത്വം, സ്യാലന്മാരുപദേശികൾ, വക്കാണിപ്പൂദമ്പതികൾ, ലോഭി വിൽക്കുന്നു കന്യയെ. യവനന്മാരക്രമിപ്പൂ നദീതീർത്ഥാശ്രമങ്ങളെ, നശിപ്പിച്ചു ദുഷ്ടർ ദേവനിലയങ്ങളെ മിക്കതും. ജ്ഞാനീ, സിദ്ധൻ, സദാചാരി, യോഗി ഇന്നില്ലൊരുത്തനും വെണ്ണീറായി സന്മാർഗമാകെ കരിയാം കാട്ടുതീയിനാൽ. ചോറു വിൽക്കുന്നു തെരുവിൽ, വേദം വിൽക്കുന്നു ഭൂസുരൻ. നാരിമാർ യോനി വിൽക്കുന്നു കലികാലത്തു ഭൂമിയിൽ. കലിദോഷങ്ങൾ വീക്ഷിച്ചുകൊണ്ടേവം സഞ്ചരിച്ച ഞാൻ ഭഗവല്ലീലാനികേതം പ്രാപിച്ചു യമുനാതടം. ഒരാശ്ചര്യം ഞാനവിടെ കണ്ടു, കേൾപ്പിൻ മുനീന്ദ്രരെ. ഒറ്റക്കിരിപ്പു വിഷാദഖിന്നയായൊരു സുന്ദരി. വൃദ്ധന്മാരിരുപേർ ചാരെ കിടപ്പു ശ്വാസമാത്രരായി. അവർക്കു ബോധം വരുത്താൻ ശുശ്രൂഷിച്ചും കരഞ്ഞുമേ. ശ്രമിക്കേ രക്ഷയ്ക്കു വേണ്ടി ചുറ്റും നോക്കുകയാണവൾ. ആശ്വസിപ്പിക്കാൻ അവളെ വീശുന്നു 100 നാരിമാർ. ദൂരെ നിന്നതു കണ്ടെത്തി ചാരേ ഞാൻ കൗതുകത്തോടെ. എന്നെ കണ്ടെണീറ്റേവം ചൊന്നാള ബാല വിഹ്വല. ബാല പറഞ്ഞു, നിൽക്കൂ സാധോ, തെല്ലിവിടെ തീർത്താലും മമ സങ്കടം. അങ്ങയെ കണ്ടാലൊടുങ്ങും
ലോകർതൻ പാപമൊക്കെയും അങ്ങതൻ മൊഴിയാൽ മാഞ്ഞു പോകുന്നു. സർവദുഃഖവും മഹാഭാഗ്യം വരുമ്പോഴേ കിട്ടുള്ളൂ തവ ദർശനം. നാരദൻ പറഞ്ഞു, നീയാരാണിത്താമരക്കണ്ണെഴും നാരികളാരടോ? സവിസ്തരം ചൊൽക ദേവി ഭവദ്വ്യസന കാരണം. ബാല പറഞ്ഞു, വിഖ്യാത ഞാൻ ഭക്തിയാണൻ പ്രിയപുത്രരുമാണിവർ. കാലത്താലുടൽ ജീർണിച്ചോ ജ്ഞാന വൈരാഗ്യനാമികൾ. ഇവരെന്നെ സഹായിക്കാൻ വന്ന ഗംഗാദികുല്യകൾ. സുഖമില്ലെന്നു മാത്രം മേ സുരസേവിതയാകിലും. കേട്ടാലും ഇപ്പോളൻ വാർത്ത സശ്രദ്ധം നീതബോധന. അതത്രയും ചെവിക്കൊണ്ടിട്ടെനിക്കേകണമേ സുഖം. ദ്രവിഡത്തിൽ ജാത കർണാടകത്തിൽ പുഷ്ടയായി ഞാൻ. മഹാരാഷ്ട്രത്തിൽ അല്പാൽപ്പം ജീർണയായി ഗുർജരത്തിൽ ഞാൻ. കരിബാധിച്ച പാഖണ്ഡരംഗഭംഗം വരുത്തിനാർ. പാവമേറെ കേണ ദുർബലയാമെന്നെ സ്വപുത്രയെ. വൃന്ദാവനം പൂകി വീണ്ടും നവ്യസുന്ദരിയായി ഞാൻ. യൗവനം വന്നുദിച്ചാകെ പ്രേഷ്ഠരൂപിണിയായി ഞാൻ. എണീക്കാൻ വയ്യാതെ വീണുപോയാരൻ രണ്ടു മക്കളും. ഈ നാടു വിട്ടു വിദേശത്തെങ്ങാനും പോക വേണ്ടുമേ. മക്കൾ തൻ വാർദ്ധക്യ ദുഃഖം കൊണ്ടു ഞാനിന്നു ദുഃഖിത. എന്തിതിൻ ഹേതു താരുണ്യവതി ഞാൻ. മക്കൾ വൃദ്ധരും അമ്മയ്ക്കു യുക്തം വാർദ്ധക്യം. പുത്രന്മാർക്കു യുവത്വവും. ഒപ്പം വാഴ്വോർ ഞങ്ങളിൽ വൈപരീത്യം വന്നതെങ്ങനെ? ഇവരെ പറ്റി നോവുന്നേൻ ഞാനിപ്പോൾ അമ്പരപ്പോടെ. എന്തിതിൻ കാരണം ധീമൻ ചൊന്നാലും യോഗവിത്തമാ. നാരദൻ പറഞ്ഞു, അനഘേ ജ്ഞാനചക്ഷുസാലറിവൂ ഞാനിതിൻ പൊരുൾ. ഹരി നിന്നെ കാത്തരുളും, വിഷാദിക്കേണ്ടതില്ല നീ. സൂതൻ പറഞ്ഞു, ക്ഷണം ധ്യാനച്ചൂടറിഞ്ഞിട്ടുര ചെയ്തു മുനീശ്വരൻ. നാരദൻ പറഞ്ഞു, ധരിക്ക ബാലേ വന്നെത്തി കലികാലം ഭയങ്കരം. ലുപ്തമാക്കി സദാചാരം യോഗമാർഗം തപസ്സവൻ. ഷഠർ ദുഷ്ടരുമായി ലോകരഘാസുരസമാനരും. സജ്ജനം വ്യസനിക്കുന്നു സന്തോഷിക്കുന്നു ദുർജനം. പതർച്ചയില്ലാർക്കിവിടെ അവനെ ധീരപണ്ഡിതൻ. കാണാൻ തൊടാനറയ്ക്കുന്നതായി ശേഷന്നു ഭാരമായി. ക്രമാൽ മാറുകയാണൂഴി കാൺമീല ശുഭമെങ്ങുമേ. നിന്നെ നിൻമക്കളെ ഗണ്യരായി കാൺമീലൊരുത്തരും. ഭോഗലംബടരാൽ പൂണ്ടു നീയും ജീർണതയെങ്കിലും. വൃന്ദാവനത്തിൽ വന്നപ്പോൾ വീണ്ടും തരുണിയായി നീ. ധന്യ വൃന്ദാവനം നീളെ ഭക്തി നൃത്തം മുതിർക്കയാൽ. ജ്ഞാന വൈരാഗ്യ പൂജയ്ക്കാളില്ലാഞ്ഞിട്ടവർ ജീർണരായി. ബാക്കിയുണ്ടൽപാത്മസുഖം അതിന്മേൽ സുപ്തരിന്നിവർ. ഭക്തി പറഞ്ഞു,
പരീക്ഷിത്തു ഭരിച്ചിട്ടും കലിയെങ്ങനെ ബാക്കിയായി. കലിയെ കണ്ടെങ്ങൊളിച്ചു മഹത്താം സർവസാരവും. അധർമ്മത്തെ ചെറുക്കാഞ്ഞതെന്തേ സകരുണൻ ഹരി. സംശയം നീക്കിടും വാക്കാലെന്നെ സസുഖിയാക്കണേ. നാരദൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം ബാലേ, നീ ചോദിച്ചതിനുത്തരം സസ്നേഹം കേൾക്ക നീ ഭദ്രേ. തീരും നിൻ വിനയൊക്കയും. മുകുന്ദ ഭഗവാൻ വൈകുണ്ഠത്തെ പ്രാപിച്ച നാൾ മുതൽ ഭൂമിയെ കലി ബാധിച്ചു സർവസാധകനാശകൻ. ദീനൻ പോൽ ദിഗ്ജയത്തിൽ കാൽ പിടിച്ചോനെ വധിക്കുവാൻ നൃപനാശങ്കയവധ്യൻ വണ്ടുപോൽ സാരഭുക്കവൻ. തപോയോഗ സമാധിക്കു നേടാൻ വയ്യാത്ത സൽഫലം കലിവന്നാൽ നരന്നേകും ഹരിനാമ പ്രകീർത്തനം. സമ്പൂർണ്ണ ദുഷ്ടനിശ്രേഷ്ഠ ഗുണമുണ്ടെന്നു കാൺകയാൽ കൊല്ലാതെ വിട്ടാനിവനെ ലോക സൗഖ്യാർത്ഥിയാം നൃപൻ. ദുഷ്കർമ്മം ചെയ്തെല്ലാറ്റിൽ നിന്നും സത്തു ചോർന്നുപോയി കഴമ്പില്ലാത്തതായി തീർന്നു പാരിലെല്ലാ പദാർത്ഥവും. ഗൃഹം തോറും ഭാഗവതം തുച്ഛലാഭത്തിനായി ദ്വിജൻ വായിക്കയാൽ കഥാസാരബോധം പാടെ നശിച്ചുപോയി. വന്നു രൗരവരാം നാസ്തികന്മാരത്യുഗ്രകർമ്മികൾ തീർത്ഥസ്ഥാനങ്ങൾ തൻ തീർത്ഥസാരവും നഷ്ടമായുടൻ. കാമം ക്രോധം തൃഷ്ണ ലോഭമിവയാൽ പീഡിതാശയർ തപസ്സാരംഭിച്ചതോടെ തപസ്സിൻ സത്ത നഷ്ടമായി. മനസ്സിനെ ജയിക്കാത്തോർ ദംഭലോഭികൾ നാസ്തികർ ശാസ്ത്രം പഠിക്കാഞ്ഞു നഷ്ടപ്രായമായി ധ്യാനയോഗവും. പോത്തുപോലെ രമിക്കുന്നു പഠിച്ചോരും സഭാര്യരായി പുത്രോൽപാദനദാക്ഷ്യത്താൽ മുക്തി നേടാൻ അശക്തരായി. പരമ്പരാഗതം വിഷ്ണുധർമ്മമില്ലൊരിടത്തുമേ വിലപിപ്പോർക്കു സർവത്ര നഷ്ടമായി വസ്തുധർമ്മവും. യുഗധർമ്മമിതിൽ കുറ്റം പറയാനില്ലൊരാളെയും അതിനാൽ പുണ്ടരീകാക്ഷൻ സഹിപ്പൂ പാർശ്വവർത്തിയായി. സൂതൻ പറഞ്ഞു, നാരദോക്തി ചെവിക്കൊള്കെ പാരം വിസ്മിത ചിത്തയായി. ഭക്തി ചൊന്നതു നീ കേട്ടുകൊണ്ടാലുമിനി ശൗനക. ഭക്തി പറഞ്ഞു, സുരർഷേ ധന്യനങ്ങിന്നൻ ഭാഗ്യത്താലിങ്ങു വന്നവൻ. ലോകത്തിൽ സർവസിദ്ധിക്കും ഹേതുവിസാധുദർശനം. അതിമഹിതമെവൻ തൻ വാങ്മയം മായവെല്ലാൻ കഴിവരുളി പുരാ പ്രഹ്ലാദനെ പോലെ തന്നെ. ധ്രുവ പദവി കനിഞ്ഞൗത്താന പാദിക്കുമിന്ന സകല കുശല വന്ദേ നിന്നെ ഞാൻ ബ്രഹ്മപുത്ര. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.